നമസ്കാരം. നമ്മളെവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പം അവർക്കപ്പം നമ്മുടെ വണ്ടി ടയർ ഒന്ന് പഞ്ചറാകുക. അപ്പോൾ നമുക്കത് സേഫായിട്ടും ആരുടെയും സഹായമില്ലാതെ ഈസി ആയിട്ട് എങ്ങനെ ഒന്ന് മാറിയിടാമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. മിക്കവാറും നമ്മുടെ വണ്ടി ഡിക്കിക്കകത്തൊരു റിഫ്ലക്ട് ഉണ്ടാവും. നമ്മൾ വഴിയിൽ എന്തെങ്കിലും പെട്ടുപോവോ ബ്രേക്ക് ഡൗൺ ആവുകയോ ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ കുറച്ച് ബാക്കിലായിട്ട് ഈ റിഫ്ലക്ടർ വെക്കുവാണെങ്കിൽ ദൂരെ നിന്ന് വരുന്ന വണ്ടിക്കൊക്കെ ഒന്ന് മനസ്സിലാവും ഇവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുമോ, എന്തോ ഒരു തടസ്സം റോഡിലുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇച്ചിരി അപകട സാധ്യത കുറവാണ്, ഇച്ചിരി സേഫായിട്ട് വർക്ക് ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ എന്തോ തടസ്സം ഉണ്ടെന്ന്. അതുകൊണ്ട് ഇത് മിക്കവാറും വണ്ടിക്കകത്ത് ഉണ്ടാകും. ഇത് യൂസ് ചെയ്ത് തന്നെ ബ്രേക്ക് ഡൗൺ ഒക്കെ റോഡിൽ വെച്ചാകുന്നെങ്കിൽ ഇത് യൂസ് ചെയ്യുക. നമ്മൾ സ്റ്റെപ്പിന് ഊരെടുക്കുക. സ്റ്റെപ്പിന് ഊരെടുക്കാൻ വേണ്ടി ഈ ബോൾട്ട് ടൈറ്റ് ആണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഇതിട്ടിട്ട് ഓരോ ടൈപ്പ് ആയിരിക്കും ഓരോ വണ്ടി സ്റ്റെപ്പിനുടെ ബോൾട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതിട്ടിട്ട് നമുക്ക് ഇങ്ങനെ ലൂസാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീൽ സ്പാനർ ബാക്ക് വശം പരന്നായിരിക്കും ഇരിക്കുന്നത്, അതിട്ടിട്ട് വേണമെങ്കിൽ ലൂസാക്കാം. എന്നിട്ട് അങ്ങനെ ലൂസാക്കിയിട്ട് സ്റ്റെപ്പിന് ഊരെടുക്കുക. അതിനുശേഷം വണ്ടി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് താക്കോല് വണ്ടിയെ കാണില്ല, താക്കോൽ ഊരെടുത്തിരിക്കണം. ഡോറിൽ അടച്ചിടുക. താക്കോല് വണ്ടിയെ കിടന്നാൽ അറിയാതെ ആരെങ്കിലും തിരിച്ചാൽ അതും പണിയാണ്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ടയറിന് ഫ്രണ്ടിലും ബാക്കിലും ഓരോ ചെറിയ കല്ലൊക്കെ എടുത്തിട്ട് വണ്ടി മൂവ് ആകാതിരിക്കാൻ വേണ്ടി ഒന്ന് ഊടായിട്ട് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ വീൽ കപ്പ് ടാഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലിവർ വീൽ സ്പാനറുള്ള ലിവർ ഉപയോഗിച്ചിട്ട് ടാഗ് പൊട്ടിച്ച് കളയുക. അതിനുശേഷം ഇത് നോർമൽ വീൽ കപ്പ് ആണെങ്കിൽ ഈ വീൽ കപ്പ് ചുമ്മാ വലിച്ചല്ലെങ്കിൽ ഊരിപ്പോരും. ചില വണ്ടിയുടെ വീൽ കപ്പ് ഇങ്ങനെ പോരത്തില്ലെങ്കിൽ നമുക്ക് ഈ ലിവർ തന്നെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പതിയെ കിള്ളി ഊരിപ്പോരും. അതിനുശേഷം നമുക്ക് വീൽ നട്ട് ലൂസ് ചെയ്യണം. നമ്മൾ ജാക്കി വെച്ചിട്ട് വണ്ടി പൊക്കുന്നതിന് മുമ്പ് വീൽ നട്ട് ലൂസ് ചെയ്യണം. ലൂസ് ചെയ്യുമ്പം ഈ വീൽ സ്പാനർ താഴോട്ടേ അമക്കാവുള്ളൂ. അത് നമുക്ക് തിരിച്ച് വേണേൽ ഫ്രണ്ടിൽ നിന്ന് പൊക്കാം. പക്ഷെ അങ്ങനെ കഴിയുമ്പോൾ നമുക്ക് ബലം കൂടുതൽ വരും, നമ്മുടെ നടുവിനൊക്കെ വെട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീൽ സ്പാനർ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് താഴോട്ട് കൈകൊണ്ട് ഇങ്ങനെ ഇതാക്കുക. അതെന്നുണ്ടെങ്കിൽ കാല് വെച്ച് ഇങ്ങനെ ചവിട്ടി അയക്കുക. ഈ താഴോട്ട് അയക്കുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഊരിപ്പോരും. കാരണം പൊക്കാനൊക്കെ വരുമ്പോഴാണ് നമുക്ക് പാടും ബലങ്ങളൊക്കെ ഉണ്ടോ. താഴത്ത് മുറുക്കി വെച്ചിരിക്കുന്ന വീലാണ്, പക്ഷെ താഴോട്ട് ചവിട്ടി താക്കുന്നതുകൊണ്ടാണ് ഇത്ര ഈസി ആയിട്ട് താഴുന്നത്. അത് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണമെങ്കിൽ പറയാം. നമ്മൾ അഴിക്കുന്ന സമയത്ത് നമ്മുടെ ഇടത്ത് സൈഡിലായിരിക്കണം വണ്ടി. ഇങ്ങനെ താക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇടത്ത് സൈഡിലായിരിക്കണം. നമ്മൾ തിരിച്ച് മുറുക്കുവാണെങ്കിൽ നമ്മുടെ വലത്ത് സൈഡിലായിരിക്കണം വണ്ടി. അത് ഞാൻ കാണിച്ചു തരാം. എന്തര ലൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത്ര ഒരു അരപ്പിരി അല്ല ഒരു പിരി ലൂസാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഒന്നി കൂടുതൽ ലൂസായാലും കുഴപ്പമൊന്നുമില്ല, വീലൂരി പോകത്തൊന്നുമില്ല. ഒരു പിരിയോ രണ്ട് പിരിയോ കൂടുതൽ ലൂസായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. മിനിമം ഒരു പിരിയെങ്കിലും ലൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പൊക്കി കഴിയുമ്പോൾ അഴിക്കാൻ പാടായിരിക്കും. ഇതിപ്പോൾ ഓൾട്ടോ ആയതുകൊണ്ട് ഈ റണ്ണിങ് ബോൾ ഇങ്ങനെയാണ് ജാക്കി വെക്കുന്നത്. അപ്പോൾ ഓരോ വണ്ടിക്കും വ്യത്യസ്തമായിട്ടായിരിക്കും. ചില മോഡലിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ജാക്കി വെക്കാൻ വേണ്ടി 4 ലെഗ് പോയിന്റുകൾ ഇങ്ങനെ കാണും. ശരിക്കും നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ലിവർ ഇതിൻ്റെ അത് കയറ്റിയിട്ടിട്ട് ഈ വീൽ സ്പാനർ ഒരു ഹോള് കാണും. ഈ വീൽ സ്പാനർ ഹോൾ ഈ ലിവറിൽ ഇടുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തിരിച്ച് വണ്ടി പൊക്കാം. ഇങ്ങനെ പോയിക്കോട്ടെ. ഒന്ന് രണ്ട് ചെറിയ ടിപ്സ് കൂടെ പറയാം. ഈ ലേഡീസൊക്കെയാണ് പെട്ടുപോകുന്നതെങ്കിൽ ഈ ലിവറേജ് ഇല്ലാത്ത ഇത് നമ്മുടെ കൂടെ വരുന്ന ഒരു കമ്പിയാണ്, വണ്ടിയുടെ വീൽ സ്പാനറിൻ്റെ കൂടെ വരുന്ന ലിവറാണ്. നമ്മൾ ലേഡീസൊക്കെയാണ് പെട്ടുപോകുന്നതെങ്കിൽ ഇച്ചിരി ലിവറേജ് ഇല്ലാത്ത ഇട്ടിട്ട് നമുക്ക് ബലത്തിലൊക്കെ പൊക്കാൻ ഇച്ചിരി പാടാം. അത് വേണമെങ്കിൽ വെളിയിൽ നിന്ന് ആഫ്റ്റർ മാർക്കറ്റ് ഇതുപോലത്തെ ലിവർ മേടിക്കാൻ കിട്ടും. ഈ ലിവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവറിന് ലെങ്ത് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇത് ഈസി ആയിട്ട് പൊക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ലിവർ മേടിച്ച് വെക്കുക. അതുപോലെ തന്നെ ഈ വീൽ സ്പാനറും കുറച്ചും കൂടി നീളമുള്ള വീൽ സ്പാനർ കിട്ടും. ഞങ്ങൾക്ക് കുറച്ചുകൂടി നീളമുള്ള അതാകുമ്പോൾ അതിന് ലെങ്ത് ഉള്ളത് കൊണ്ട് നമുക്ക് അഴിക്കാൻ നേരത്ത് നമ്മൾ ചുമ്മാ താത്താൽ മതി. ഇത് ഈ സാധാരണ വീൽ സ്പാനർ ഉപയോഗിക്കുന്നതിനേക്കാൾ ഇച്ചിരി ഈസി ആയിട്ട് താത്താൽ മതി. അഡ്വാൻസ് ആയിട്ട് ഇതുപോലൊരു പല കഷ്ണങ്ങൾ നമ്മൾ വണ്ടിക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ചിലപ്പോൾ മണ്ണിലൊക്കെ ആയിരിക്കും. എപ്പോഴും നമുക്ക് ഇപ്പം ഇവിടുത്തെ തറ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനെ വെച്ച് കാണിക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ വഴി പെട്ട് നിൽക്കുന്ന സമയത്ത് വണ്ടി മാറ്റിയിടാൻ പറ്റത്തില്ലാത്ത സ്ഥലമോ അല്ലെങ്കിൽ ശകലം നനവുള്ള സ്ഥലമോ അല്ലെങ്കിൽ താന്നു പോകുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കപ്പോൾ എപ്പോഴും അതൊരു ചടങ്ങായിരിക്കും ജാക്കി വെക്കിച്ചേക്കാം. അപ്പോൾ ഇതുപോലൊരു പല കഷ്ണം എടുക്കുകയാണെങ്കിൽ പല കഷ്ണം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ജാക്കി വെച്ചിട്ട് നമ്മൾ വണ്ടി പൊക്കുവാണെങ്കിൽ തറ സേഫ് ആയിരിക്കും. പിന്നെ ശകലം കൂടി കട്ടിയുള്ള പല കഷ്ണമാണെങ്കിൽ നമുക്ക് അത്രയും കൂടി കുറച്ച് പൊക്കിയാൽ മതി. ശരിക്കും നനവോ വെള്ളമോ അല്ലെങ്കിൽ താന്നു പോകുമൊന്നും ഇല്ലാത്ത നല്ല സ്ട്രോങ് ആയിട്ട് തറയുള്ളിടത്ത് വെച്ച് ജാക്കി വെക്കുന്നതാണ് എപ്പോഴും സേഫ്. പിന്നെ ജാക്കി വെക്കുമ്പം കാൽ നീട്ടി വണ്ടിക്കുള്ളിട്ട് ഇരിക്കുകയൊന്നും ചെയ്യില്ല. വണ്ടി താഴുകയോ വല്ലതും ചെയ്താൽ നമുക്കത് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയുടെ അടിയിലേക്ക് കൈയും കാലും ഒന്നും ഇടാതെ ശരം നീങ്ങി നിന്ന് വേണം ഇതൊക്കെ ചെയ്യാൻ.
ഏകദേശം ഒരു ഗ്യാപ്പ് വരുന്നിടത്ത രീതിയിൽ ടയർ പൊങ്ങുക. കാരണം നമ്മുടെ കിടക്കുന്ന ടയർ പഞ്ചറായിരിക്കുന്നതുകൊണ്ട് ശകലം കൂടുതൽ പൊങ്ങിയില്ല. ഇടുന്ന ടയറിന് കാറ്റ് കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ ഇടാൻ നേരത്ത് ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാമത് വെക്കേണ്ടി വരും. അപ്പോൾ പൊക്കി വെക്കുമ്പം ഒരു ശകലം അടിയിലൊരു ശകലം ഗ്യാപ്പ് വരുന്ന രീതിയിൽ പൊക്കുക. ശരിക്കും നമുക്ക് മാറി ഇടേണ്ട ടയർ നമ്മൾ വണ്ടിയുടെ അടി കൊണ്ട് നിങ്ങൾ ഇടുവാണെങ്കിൽ ഇൻ കേസ് വല്ലോ ജാക്കിയും തെന്നിപ്പോകുന്ന സാഹചര്യം വല്ലതും ഉണ്ടായാൽ ആ ടയറെ വന്ന് കൊണ്ടുപോകും. നമ്മൾ ഈ പെട്ടെന്ന് ഒരു വീല് ലൂസ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതുകൊണ്ട് അഴിക്കുന്ന ടയർ തന്നെയാണ് തിരിച്ച് കയറ്റിയിടുന്നത്. നമ്മൾ തിരിച്ച് കയറ്റിയിടുമ്പോൾ ഒരു വീലിൻ്റെ ബോൾട്ട് നമ്മൾ ഫോക്കസ് അപ്പോൾ ഈ ഒരു ബോൾട്ടേൽ നമ്മൾ ഏതെങ്കിലും ഒരു ഹോൾ ഈ ഒരു ബോൾട്ടിൽ അലൈൻ ആക്കുവാണെങ്കിൽ ഉണ്ട് ബാക്കി 3 ബോൾട്ട് ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ആയിക്കോളും. ഒരു ബോൾട്ട് ഫോക്കസ് ചെയ്യും. നമ്മൾ എല്ലാ ബോൾട്ടിലും നോക്കാൻ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി കളിക്കും. നമ്മൾ എളുപ്പത്തിൽ ഒരു നട്ട് നമ്മളങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു നട്ട് കയറ്റിയിടുവാണെങ്കിൽ ഒരു നട്ട് വെളി വന്നാൽ നമുക്ക് 3 നട്ടും ഇത് തള്ളി പിടിച്ചുകൊണ്ട് ഒരു നട്ട് കൈ കൊണ്ട് പൊളിക്കുക. ഓപ്പോസിറ്റുള്ള നട്ടയിലും ഓപ്പോസിറ്റുള്ള ബോൾട്ടിൽ നട്ടിടുക. പിന്നെ 2 നട്ട് ഇടുക. ഞാൻ മുമ്പേ പറഞ്ഞ ഇച്ചിരി നീളമുള്ള വീൽ സ്പാൻഡ് നമുക്ക് വെളിയിൽ നിന്ന് മേടിച്ച് വണ്ടിക്കകത്ത് വെക്കാൻ പറ്റുമെന്നെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നീളം കൂടുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ബലം കുറയും. അഴിക്കാനും തിരിച്ച് മുറുക്കാനും ഒക്കെ ഇച്ചിരി ഈസി ആയിരിക്കും. ഓപ്പോസിറ്റായിട്ടുള്ള മുന്നോട്ട് പൊളിക്കുക. കൈകൊണ്ട് മുറുക്കാൻ പറ്റും, കൈകൊണ്ട് മുറിക്കാനും മതി. പക്ഷേ എളുപ്പത്തിൽ ഇങ്ങനെ മുറുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് പറ്റുന്ന രീതി ഇപ്പം അതിനാലും വണ്ടി തെന്നി പോകത്തൊന്നുമില്ല. പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ പൊളിച്ചാൽ മതി. കൈകൊണ്ട് ഇങ്ങനെ അടിച്ച് മുറുക്കിയാൽ കൈക്ക് വേണ്ടിക്കുമായിരിക്കും. ഇങ്ങനെ ഒന്ന് മുറുക്കി പൊളിച്ചാലും മതി. അതിനുശേഷം നമ്മൾ ഈ ടയർ എടുത്ത് നമ്മൾ ബാക്കിലേക്ക് മാറ്റിയിടുക. കാരണം ഇനിയിപ്പോൾ താന്നു പോയാലും കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി ടയർ ഇട്ടല്ലോ. അതിനുശേഷം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ ഈ സാധാരണ ലിവറിൽ ഈ വീൽ സ്പാൻഡ് ഇട്ടിട്ട് വേണം ഇങ്ങനെ തിരിക്കാം. ഇങ്ങനെ തിരിച്ചെടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ ലേഡീസൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ചൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ലിവർ വെളിയിൽ നിന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നത് ഇങ്ങനെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് അയച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു 3 സംഭവങ്ങൾ എക്സ്ട്രാ മേടിച്ച് വെക്കുകയാണ്. ഇതുപോലൊരു ലിവർ, പിന്നെ ഒരു തടിക്കട്ട, ഇത് വീട്ടിൽ നിന്ന് എടുത്താൽ മതി. തടിക്കഷ്ണം, പിന്നെ കുറച്ചുകൂടെ നീളമുള്ള വീൽ സ്പാൻഡ്. ഈ 3 സാധനം നമ്മൾ എക്സ്ട്രാ കരുതിയാൽ മതി. വീൽ അഴിക്കാൻ ഞാൻ മുമ്പേ പറഞ്ഞത് നമ്മൾ ഇടത്ത് സൈഡിലോട്ട് നിന്ന് വീൽ അഴിക്കാൻ. അപ്പം വീൽ മുറുക്കും നമ്മുടെ വണ്ടി നേരെ ഓപ്പോസിറ്റ്, നമ്മൾ വണ്ടി വലത്ത് സൈഡിലാകുന്ന രീതിയിൽ. അതായത് നമ്മൾ ഇങ്ങനെ താത്തേ മുറുക്കാവുള്ളൂ. ആ സമയം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ പൊക്കി വേണ്ട നമുക്ക് മുറുക്കാം. അങ്ങനെ മുറുക്കും നമ്മുടെ നടുവിന് പിടിക്കും, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ നിൽക്കുക, ഇങ്ങനെ ഇതാക്കുക, ഇവിടെ നിൽക്കുക, ഇങ്ങനെ ഇതാക്കുക. ഇങ്ങനെ മുറുക്കം അറിയാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലെവലിൽ ഇങ്ങനെ വെക്കുക, ചവിട്ടുക, ചവിട്ടുക, ചവിട്ടുക. ഇതെല്ലാം ക്രോസ് ആയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ക്രോസ് ആയിട്ട് തന്നെ മുറുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. വണ്ടിയുടെ ഉണ്ട് കാറ്റടിക്കുന്ന ഹോള്, അത് മിനാലയിനാക്കിയിട്ട്